റീസെന്റ് ഐഡിയാസിലേക്ക് സ്വാഗതം. ഞാൻ അമൽ, ഞാൻ ബെസ്റ്റ്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ 2 ടയറും ഒരു നെറ്റ് ഉപയോഗിച്ച് ഒരു അടിപൊളി കിളിക്കൂടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ അധികം ഒന്നും പറഞ്ഞിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് വിടാം. നമുക്ക് ആദ്യം വേണ്ടത് ഒരു റോള് നെറ്റും പിന്നെ 2 ടയറുമാണ്. അപ്പോൾ നമ്മൾ നെറ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 5 അടിയാണ്. അത് നമ്മൾ ടയറിൻ്റെ ഡയമീറ്റർ വലുപ്പത്തിൽ കവർ ചെയ്യാവുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് ടയർ 2 ഉള്ളിൽ വെച്ച് നമ്മളിപ്പോൾ 2 വട്ടം കട്ട് ചെയ്തെടുക്കുകയാണ് നെറ്റിന്. നമ്മൾ സർക്കിളായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സോസ്റ്റ് ഫാനിൻ്റെ ഒക്കെ ഒരു ഗാർഡാണ് നമ്മൾ യൂസ് ചെയ്യണത്. അത് നമ്മൾ ടയറിൻ്റെ ഉള്ളിലത്തെ ഡയായിട്ട് മാച്ച് ചെയ്യേണ്ടായിരുന്നു, അതുകൊണ്ട് അത് യൂസ് ചെയ്യും. എന്ത് ഒരു അളവ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്താലും മതി. ഇപ്പം നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ യൂസ് ചെയ്താണ് കട്ട് ചെയ്യണേ. നമുക്ക് വേണമെങ്കിൽ മെഷ് കട്ടർ ഉപയോഗിച്ചാലും കട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ അതിൻ്റെ ഉൾഭാഗത്ത് ഒരു വാതിൽ ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഹോൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വാതിൽ കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. നമ്മൾ കറക്റ്റ് അളവിൽ വാതിലിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ വാതിലിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇപ്പം നമ്മൾ വാതിൽ കട്ട് ചെയ്തെടുത്തതിൽ നമ്മൾ അതിൻ്റെ എൻഡിൽ 2 കുറ്റി വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ നമുക്ക് വാതിലിൻ്റെ ഷേപ്പിൽ അതിൻ്റെ വിജാഗിരി പോലെ വെക്കാനാണ്. ലോക്ക് ചെയ്യാനായിട്ടൊരു കള്ളിയും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ നെറ്റ് തമ്മിൽ കെട്ടിയിട്ട് റൗണ്ട് ഷേപ്പാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു കമ്പി ഇട്ടാണ് കെട്ടണേ. നല്ല ഉറപ്പും അത്ര പെട്ടെന്ന് തുരുമ്പിക്കാത്തതുമായ കമ്പി ഏതെങ്കിലും യൂസ് ചെയ്ത് നമ്മൾ കെട്ടുക. പിന്നെ നല്ല ടൈറ്റായിട്ട് കെട്ടണം, അല്ലെങ്കിൽ അത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ നൈലോൺ ടൈ യൂസ് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വർക്ക് തീർക്കാൻ പറ്റും. നമ്മൾ നല്ല രീതിക്ക് പിരിച്ചു കൊടുക്കുക. കമ്പിയാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ. ടൈ ആണെങ്കിൽ നമുക്ക് ചെറിയൊരു വർക്കിൽ പെട്ടെന്ന് പരിപാടി തീരും. നമ്മൾ ഇത്തിരി കൂടി ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമ്പി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് കമ്പി കെട്ടണമെന്നൊരു ക്ലോസപ്പ് വ്യൂ എടുത്തുകൊണ്ട് മാത്രം അത് കെട്ടുക. അത് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളയാം. നമ്മളതിൻ്റെ സൈഡിലത്തെ നമ്മൾ കട്ട് ചെയ്ത റൗണ്ട് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം അതിന് വേണ്ടി നമ്മൾ ഇത്തിരി ലെങ്ത്തിൽ കമ്പി കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് ടയറിനെ ഫുള്ളായിട്ട് കവർ ചെയ്യണ രീതിയിൽ അത് വെച്ച് കെട്ടുക. നന്നായി മുറുക്കി കെട്ടണം, അത് വീണ് പോകാൻ പാടില്ല. ഈ കമ്പിയാണ് നമ്മുടെ ടയറും നെറ്റുമായിട്ടുള്ള ഉറപ്പിന് വേണ്ടി നമ്മൾ സഹായിക്കണം. നമ്മൾ കെട്ടുമ്പോൾ മിനിമം ഒരു 4 സെറ്റ് കമ്പിയെങ്കിലും കെട്ടുക, എന്നാലേ അത് ഉറപ്പായിട്ട് നിൽക്കുള്ളൂ. അതിന് കൂടുതൽ കെട്ടിയാൽ നന്നാവും. എന്നിട്ട് നല്ല രീതിക്ക് നമ്മൾ പിരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിക്ക് അത് പിരിച്ച് കൊടുക്കുക. ശേഷം അതിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന കുട്ടികളും കട്ട് ചെയ്ത് കളഞ്ഞു. നമ്മൾ ഒരു സൈഡിൽ ചെയ്ത പോലെ തന്നെ അപ്പുറത്തെ വാതിൽ സൈഡും ചെയ്തു. അപ്പോൾ നമ്മൾ ആ വാതിലടയ്ക്കാനായിട്ടൊരു ചെറിയ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ചെറിയ കമ്പ്യൂട്ടർ ലോക്ക് ചെയ്യാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ പൂട്ട് അങ്ങനെ എന്തെങ്കിലും ചെറിയ പൂട്ടൊക്കെ ഇട്ട് ലോക്ക് ചെയ്യാം. നമ്മൾ ബേർഡ് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടണ കിളിയുടെ കൂട്ടിൽ വയ്ക്കണ ചട്ടിയൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കിളിക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള പാത്രമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ തീറ്റയിടാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കിളീനെ ഇടാൻ പോവാണ്. നമ്മൾ കിളികളൊക്കെ ഇട്ടു. അപ്പോൾ കിളികളൊക്കെ ഭയങ്കര നല്ല എൻജോയ്മെൻ്റ് ആയിട്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ എടുത്താൽ കമന്റ് ചെയ്യുക. നമ്മളുടെ പുതുപുത്തൻ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. ഇതുപോലെ ഒരു പുതുപുത്തൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അത് റീസെന്റ് ഐഡിയാസ്.